ഫോട്ടോഗ്രാഫി ഞാൻ നമ്മുടെ ധനുഷ്കോടി മുതൽ കാശ്മീർ വരെ ലഡാക്ക് വരെ ഫോട്ടോഗ്രാഫി ഞാൻ ചെയ്തിട്ടുണ്ട്. 2021 ധനുഷ്കോടിയിലും പോയിരുന്നു. ആ വർഷം തന്നെ നേരെ കാശ്മീരിലും പോകേണ്ട ഒരു കാശ്മീർ യഥാർത്ഥത്തിൽ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് കാശ്മീർ യാത്ര പോകുന്നത്. കാരണം ഫസ്റ്റ് 2006-2007 ഞാൻ കാശ്മീർ ആദ്യം പോകുന്നത്. അതിനുശേഷം ഇത്രയും വർഷത്തിന് ശേഷം കാശ്മീർ പോയപ്പോഴത്തേക്ക് കണ്ട മാറ്റങ്ങൾ, നമുക്ക് ഞെട്ടിക്കുന്ന മാറ്റങ്ങളാണ് അവിടെ കാണാൻ സാധിച്ചത്. ഇൻഫ്രാസ്ട്രക്ചർ ലെവലിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ മാറ്റങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കാശ്മീരിൻ്റെ ഒരു ഭൂപ്രകൃതിയുടെ ഒരു ഭംഗി ആസ്വദിക്കണമെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ ഒരു 6 തവണയെങ്കിലും പോകണം. ഓരോ സീസണും കാശ്മീർ ഓരോ ഫോട്ടോഗ്രാഫ്സാണ് തരുന്നത്. അതിൻ്റെ ഓരോ ഫ്രെയിമുകളും വ്യത്യസ്തമാണ്. കാരണം നമ്മൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ മാറ്റങ്ങൾ കാണാൻ പറ്റും. ശ്രീനഗറിൽ ഞങ്ങൾ സുഹൃത്ത് ഒരു കാറ് തന്നു. ആ കാറും കൊണ്ടാണ് ഞങ്ങൾ ലഡാക്കിലോട്ട് പോകുന്നത്. ഞാനും എൻ്റെ ഫ്രണ്ട് സൂരജും വിൻസി പിന്നെ പ്രശാന്ത്, ഞങ്ങൾ 4 പേരുമായിട്ടാണ് ലഡാക്കിലോട്ട് പോകുന്നത്. ആ യാത്ര വളരെ ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം ഈ വണ്ടി എന്ന് പറയുന്നത് ഒരു ഓട്ടോമാറ്റിക് ഗിയർ വണ്ടിയാണ്. പക്ഷെ ആ വണ്ടി വളരെ വലിയ നല്ല കണ്ടീഷനൊന്നുമല്ല, എന്നാലും കുഴപ്പമില്ല, ഓട്ടി പോവാം. ഞങ്ങൾ ലഡാക്ക് വരെ എത്തി. ലഡാക്കിൽ ഞങ്ങളൊരു സുഹൃത്ത് വേറെ കൂടെ വരാൻ വേണ്ടി ഒരാളെ അവിടെ അറേഞ്ച് ചെയ്തിരുന്നു. ലഡാക്കിൻ്റെ പല മേഖലകൾ, ലേയിലെ പല മേഖലയിലോട്ടും പോകാൻ തീരുമാനിച്ചു. അങ്ങനെ 1-2 സ്ഥലങ്ങളിൽ പോയിട്ട് ഈ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ആഗ്രഹം മഞ്ഞ് വീഴുന്നത് കാണണം, മഞ്ഞ് നമുക്ക് തൊട്ടടുത്ത് കാണണം എന്നുള്ള ആഗ്രഹം പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഏറ്റവും പൊക്കം കൂടിയ റോഡ് പാതയിലോട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങോട്ട് യാത്ര പോയി. കുറച്ചു ദൂരം പോയപ്പോഴത്തേക്ക് വണ്ടി നിന്നു. അപ്പോൾ വണ്ടി വലിക്കുന്നില്ല. ഹൈ ആറ്റിറ്റ്യൂഡ് ആയപ്പോഴത്തേക്കും വണ്ടി വലിക്കുന്നില്ല. അപ്പം പെട്ടെന്ന് ഇറങ്ങി വണ്ടിയൊക്കെ സൈഡ് ഒതുക്കി നിർത്തി. അപ്പോൾ ഞങ്ങളെ കൂടെ വന്ന ലേയിലുള്ള ഒരു മനുഷ്യന്, പുള്ളിയുടെ മൂക്കിൽ നിന്ന് ബ്ലഡും വരാൻ തുടങ്ങി. ഈ ഹൈ ആറ്റിറ്റ്യൂഡിലോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഓക്സിജൻ ലെവൽ കുറയും. പിന്നെ നമുക്ക് പക്ഷെ അവർ ഞങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇതുവരെയും ഒരു പ്രശ്നമില്ല, ഞങ്ങൾ ഇത്രയും ദൂരം കടന്നു വന്നതാണ്. 2 ദിവസം കൊണ്ടാണ് ശ്രീനഗറിൽ നിന്ന് ഞങ്ങൾ ലേയിലേക്ക് എത്തുന്നത്. കാരണം ഒരു ദിവസം കാർഗിൽ തങ്ങി. കാരണം ഞങ്ങൾ വരുന്ന സ്ഥലങ്ങളിലെല്ലാം ഓരോ സ്ഥലങ്ങളും കാഴ്ചകൾ കാണുമ്പോഴെല്ലാം അവിടെ നിന്ന് ഇറങ്ങി ഫോട്ടോഗ്രാഫി ചെയ്തായിരുന്നു. അപ്പം ഞങ്ങൾ ഈ തണുപ്പ് ഓരോ അന്തരീക്ഷം മാറുന്നതനുസരിച്ച് അത് സിങ്കായി വരെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്, അപ്പോൾ പുള്ളിയുടെ വീട്ടിൻ്റെ തലേദിവസം എന്തോ ചെറിയ വർക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് പുള്ളിക്ക് എന്തോ മൂക്കിലെന്തോ പൊടിയേറി അടഞ്ഞത് കാരണം ആണ് ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ആകെ ഒരു പേടിയായി. അപ്പം അത് മാത്രമല്ല, വാഹനം വലിക്കുന്നില്ല. ഹൈ ആറ്റിറ്റ്യൂഡിലേക്ക് പോകാൻ, മുകളിലോട്ട് പോകാൻ വണ്ടി വലിക്കുന്നില്ല. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു വണ്ടി തിരിച്ച് കൊണ്ടുവന്ന് വർക്ക്ഷോപ്പിൽ കാണിച്ച്, ലേയിലേക്ക് തിരിച്ച് തന്നെ വന്ന് ലേയിലുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിച്ച് വണ്ടി നന്നാക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അവർ വണ്ടി നോക്കിയിട്ട് പറഞ്ഞ്, നിങ്ങൾ ഈ വണ്ടിയും കൊണ്ട് എങ്ങനെയാണ് ഇവിടം വരെ വന്നത്? ഈ ഗിയറുള്ള വണ്ടിയും കൊണ്ട് നിങ്ങൾ എങ്ങനെ ഇവിടം വരെ എത്തിച്ചേർന്നെന്ന് അവരന്തം വിട്ട് നോക്കുകയാണ്. കാരണം ഒന്ന്, ഈ ഇത്രയും പല സ്ഥലങ്ങളും ഹൈ ആറ്റിറ്റ്യൂഡാണ്. ഈ സ്ഥലങ്ങളിൽ വണ്ടിക്ക് ചെറിയ പ്രോബ്ലം ഉണ്ട്, എന്നാലും വലിക്കില്ല. അപ്പോൾ അതൊക്കെ ആയിട്ടോ ഞങ്ങൾ എന്തായാലും തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അന്ന് ഉച്ചയ്ക്ക് തന്നെ അവിടെ നിന്ന് തിരിച്ച് കാർഗിലിലോട്ട് വന്ന്, കാർഗിലിൽ ഒന്ന് തങ്ങിയിട്ട് അല്ലെങ്കിൽ ശ്രീനഗറിലോട്ട് വരാമെന്നുള്ള ഐഡിയ ഇട്ടു. ഇതെല്ലാം നമ്മൾ നേരത്തെ അവിടെ പല സ്ഥലങ്ങളിലും ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അതെല്ലാം ക്യാൻസൽ ചെയ്താണ് തിരിച്ചു വരുന്നത്. തിരിച്ചു വരുന്ന വഴി കുറേ ദൂരം എത്തിയപ്പോഴത്തേക്ക് വണ്ടി നിന്നു. പിന്നെ രാത്രിയും പകലും വണ്ടി പല സ്ഥലങ്ങളിലും വണ്ടി നിൽക്കും, ഞങ്ങൾ തള്ളും. രാത്രി 10-11 മണിക്ക് ഏതാണ്ട് -ഓളം ആവുന്നു. അതായത് നമ്മൾ കാറിൽ നോക്കിയപ്പോഴത്തേക്ക് 3 ഡിഗ്രി സെൽഷ്യസ് കാണിക്കുന്നത് കാറിൻ്റെ ടെമ്പറേച്ചർ. ആ സമയത്ത് ഞങ്ങൾ വെളിയിലിറങ്ങി പല സമയത്തും വണ്ടി തള്ളേണ്ടി വന്നു. ഞങ്ങൾക്ക് ആകെ ഒരു ടെൻഷനായി. കാരണം നമുക്ക് തന്നുവിട്ട ഒരു സുഹൃത്തിൻ്റെ, അവർ തന്നുവിട്ടേ നമ്മളാ ഒരു പരിചയമില്ലാത്തവരാണ്. അപ്പോൾ വേറൊരു സുഹൃത്ത് അന്ന് പരിചയപ്പെട്ട് പറഞ്ഞുകൊണ്ടാണ് അവർ കാർ ഞങ്ങൾക്ക് തന്നുവിടുന്നത്. ഈ വാഹനത്തിനെ തിരിച്ച് സേഫായിട്ട് എത്തിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ ഈ സ്ഥലങ്ങളിലൂടെ എല്ലാം ഞങ്ങൾ രാത്രി ഒരു 5-6 പ്രാവശ്യം അത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ടി നേരെ നിരപ്പായ സ്ഥലങ്ങളിലൂടെ നേരെ ഓടി വരും. പക്ഷേ ഏതെങ്കിലും കയറ്റം കയറി വരുന്ന സമയത്ത് ഞങ്ങൾ ഫ്രണ്ടിൽ ഏതെങ്കിലും വണ്ടി സ്ലോ ആണെങ്കിൽ ഈ വണ്ടി
നിൽക്കും. നിന്ന് പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഫസ്റ്റായിട്ട് എടുക്കാൻ പറ്റില്ല, കാരണം ഇത് ഓട്ടോമാറ്റിക് ഗിയറാണ്. അങ്ങനെ പല സ്ഥലത്ത് ഇറങ്ങി. അവസാനം ഞങ്ങൾ അന്ന് രാത്രി ഏതാണ്ട് 11 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് കാർഗിലെത്തി. ഞങ്ങൾ അവിടെ തങ്ങണ്ട, തിരിച്ച് നേരെ ശ്രീനഗറിലോട്ട് വരാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കാർഗിൽ ചെക്ക് പോസ്റ്റ് എത്തിയപ്പോഴത്തേക്ക്, കാർഗിൽ ശ്രീനഗറിലേക്ക് ചെക്ക് പോസ്റ്റ് എത്തിയപ്പോഴത്തേക്ക് അവർ തടഞ്ഞു. രാത്രി വാഹനം ഗതാഗതം അനുവദിക്കില്ല, രാവിലെ 6 മണിക്ക് അവിടെ മാത്രമേ വിടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു നോക്കി, ഇങ്ങനെയാണ് വണ്ടിയുടെ പ്രോബ്ലമാണ്, നമുക്ക് പതുക്കെ പോയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. ഞങ്ങൾ അവിടെ തടഞ്ഞു, അവിടെ കടന്നു. ഞങ്ങൾ 4 പേരും കാറിൽ രാത്രി മുഴുവനും ആ ചെക്ക് പോസ്റ്റിൽ അവിടെ കിടന്നു. പിറ്റേ ദിവസം ഞങ്ങളുടെ അവസ്ഥ കണ്ടപ്പോൾ അവർ നേരത്തെ 5 മണിക്ക് മുമ്പേ പോകാൻ വേണ്ടി അനുവാദം തന്നു. ഞങ്ങൾ പതുക്കെ യാത്രയായി. ഞങ്ങൾ പിന്നെ ഇതേ അവസ്ഥ തന്നെ, യാത്ര ഇങ്ങനെ കുറേ ദൂരം വരുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും കയറ്റം എത്തുമ്പോഴത്തേക്ക് പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നിൽ വണ്ടിയൊന്നും ഇല്ലാതെ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പിന്നെ വണ്ടി ഓട്ടിക്കാൻ തുടങ്ങി. നമ്മുടെ സുഹൃത്ത് സൂരജാണ്, പുള്ളി വാഹനം ഓട്ടിക്കുന്നത്, പുള്ളിയാണ് ഓട്ടിക്കുന്നത്. രാത്രി മുഴുവനും തള്ളി. ഈ രാവിലെ ആയപ്പോഴത്തേക്ക് ഏതാണ്ട് സോൻമാർഗിലെത്താറായപ്പോഴത്തേക്ക് പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്ക് 3 പട്ടാളക്കാരന്മാർ നടന്നു വരുന്നു. രാവിലെ 6 മണിക്ക് റോഡിൽ കൂടി 3 പേര് വരെയാണ്. ഞാനും വേറൊരു സുഹൃത്തും ഉണ്ട്. ഞങ്ങൾ 2 പേരും തള്ളിക്കൊണ്ട് വരെയാണ്. മറ്റേ പുള്ളി ഞങ്ങൾ കാറ് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ പുള്ളി ഏതെങ്കിലും നിരപ്പായ സ്ഥലത്ത് എത്തുമ്പോഴത്തേക്ക് പുള്ളി നിർത്തിയിടും. ഞങ്ങൾ പിന്നെ നടക്കും. ഗ്ലൗസ് പോലും ഇല്ല, കൈയും ഗ്ലൗസും ഇല്ല. രാവിലെ നല്ല തണുപ്പാണ്. അപ്പം അവർ ഞങ്ങളോട് ചോദിച്ചു, എന്ത് നടക്കണം, ഇതുവഴി നടക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇന്നതാണ് പ്രശ്നം എന്ന് പറഞ്ഞ് അവർ പിന്നെ വിട്ടുപോയി. കാരണം ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും ഇത്രയും തണുപ്പത്ത് നേരം വെളുത്തതല്ല, 6 മണിക്ക് മുമ്പേ അവരവരുടെ ഡ്യൂട്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വേറൊരു സ്ഥലത്തെത്തി. ഇതെല്ലാം കഴിഞ്ഞു നിരപ്പായ സ്ഥലത്താണ് ഞങ്ങൾ. പുള്ളി കണ്ടിന്യൂസ് ആയിട്ട് ഓട്ടിച്ചൊരു തളർന്നൊരു പരിവായിരിക്കുകയാണ്. രാത്രിയും വണ്ടി കിടന്നല്ലേ ഉറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലത്തെത്തി, കുറച്ച് രസകരമായൊരു സ്ഥലം. അപ്പം അവിടെ നിർത്തിയിട്ട് പുള്ളി കുറച്ച് നേരം ഉറങ്ങട്ടെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ നിന്ന് ആ പരിസരങ്ങളെല്ലാം ഇങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് 2 പട്ടാളക്കാരന്മാർ നടന്ന് നമ്മളടുത്ത് വരുന്നു. ഞങ്ങൾ അവർ ആ ഏരിയയിലൊന്നും അവരാരെയും കണ്ടില്ല. എന്ത് പരിപാടിയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിങ്ങനെ, ഞങ്ങൾ ഫോട്ടോഗ്രാഫേഴ്സാണ്, ഇങ്ങനെ ഒരു യാത്ര ലോങ് വരണ വഴിയാണ്, ക്ഷീണിച്ചതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞ്, ഞങ്ങൾ കുറച്ച് നേരമായിട്ട് നിങ്ങളെ വാച്ച് ചെയ്യുകയാണ്. ഇവർ അങ്ങ് ദൂരെ മലയുടെ മുകളിൽ ഇരുന്ന് ഞങ്ങളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരമായി ഇവന്മാർ ഇവിടെ കിടന്ന് കറങ്ങിയിട്ട് എന്തിനൊക്കെ ചെയ്യുകയാണെന്ന്. ഭാഗ്യം ഉണ്ടവരാത്ത ഭാഗ്യമാണെന്ന്. അപ്പം ഞങ്ങൾ പിന്നീട് ഞങ്ങളൊക്കെ എടുത്ത പടങ്ങൾ സൂം ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് കാണാം ഇവരെയൊക്കെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ നിൽക്കുന്നത്. അത്രയും ദൂരം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വളരെ രസകരമായിട്ടാണ്. ഇത് ഈ യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഈ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര രസകരമാണ്. മറ്റേ രാത്രി 12 മണിക്കും -2 ഒക്കെ ഉള്ള തണുപ്പത്ത് കിടന്ന് വണ്ടി തള്ളിയ കാര്യം ആലോചിക്കുമ്പോഴത്തേക്ക് ഇപ്പം തോന്നുമ്പോൾ രസം തോന്നും. പക്ഷേ അപ്പോഴും നമ്മൾ അനുഭവിച്ചത്. പിന്നെ 6 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ക്യാമറ എടുത്തോണ്ടേ തള്ളാൻ തുടങ്ങിയുള്ളൂ. കാരണം ഞാൻ ക്യാമറ കയ്യിലെടുത്തിട്ടേ പിന്നെ തള്ളലുള്ളൂ. കാരണം അതുവരെ പിന്നെ നമുക്ക് ആ ഒരു നല്ല രസകരമായിട്ടുള്ള പടങ്ങൾ അവിടെ നിന്ന് കിട്ടിയായിരുന്നു. ഭയങ്കര രസമായിരുന്നു. അനുഭവങ്ങൾ ഇതൊക്കെയാണ്. ഓരോ ഫൈനലി നമുക്ക് കിട്ടുന്നൊരു ഔട്ട്പുട്ടിൽ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി യാത്ര ചെയ്ത് വന്നിട്ടും നമുക്ക് ഒരു പടമെങ്കിലും നല്ലൊരു ചിത്രം നമുക്ക് അവസാനം നമ്മുടെ കമ്പ്യൂട്ടറിൽ കാണുമ്പോഴത്തേക്കും ഉണ്ടാകുന്നൊരു സംതൃപ്തിയുണ്ട്, ഒരു മെറ്റാഫിസിക്കൽ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയും. അതാണ് നമ്മുടെ ഈ ഫോട്ടോഗ്രാഫറിൻ്റെ ഒരു പിന്നെയും ഉള്ള ഒരു ഊർജ്ജം. നമുക്ക് പിന്നെയും ഓരോ ഇതിലേക്ക് ചെയ്യാനോ അല്ലെങ്കിൽ യാത്ര ചെയ്യാനോ അല്ലെങ്കിൽ ചിത്രങ്ങൾ എടുക്കാനോ ഉള്ള ഒരു ഊർജ്ജം നൽകുന്നതാണ്. പക്ഷേ ഈ ഫോട്ടോസ് എടുത്ത് നിങ്ങൾ ഇത്രയും റിസ്ക് എടുത്ത് ഇത്രയും ദിവസങ്ങൾ അവിടെ ചിലവഴിച്ച് ഫോട്ടോസ് എടുത്തിട്ട് അതിനൊരു ഔട്ട്പുട്ട് അല്ലെ, അതിനൊരു വാല്യൂ, ഇത് മറ്റുള്ളവർ കാണുക അല്ലെങ്കിൽ സ്വയം കണ്ട് സാറ്റിസ്ഫാക്ഷൻ വരുത്തുക എന്നുള്ളതിനുപരി അതിനൊരു വാല്യൂ അല്ലെ, അതിനൊരു കച്ചവട സാധ്യത ഉണ്ടാക്കാൻ എന്തുകൊണ്ടാണ് അത് പറ്റാത്തതാണോ അതോ ശ്രമിക്കാത്തതാണോ? നമ്മുടെ നാട്ടിലെ ആർട്ടിനെ വാല്യൂ ചെയ്യുന്നത് അല്ലെങ്കിൽ ആർട്ടിനെ മനസ്സിലാക്കണം, ഫോട്ടോഗ്രാഫി ആയാലും പെയിൻറ്റിങ് ആയാലും അതിനെ ആസ്വദിക്കുന്നതിനൊരു കലയുണ്ട്. അത് ഒരു
ആർട്ടിനെ ആസ്വദിക്കാനും ഒരു അതൊരു കലയാണ്. അത് പക്ഷേ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് വളരെ കുറവാണ്. നമ്മൾ കാണും, ഒരു ചിത്ര പ്രദർശനം അല്ലെങ്കിലും ഇതെന്താണെങ്കിലും വന്ന് കണ്ടിട്ട് പോകും. പക്ഷേ അതിനെ കൊടുക്കുന്ന ഒരു വാല്യൂ കൊടുത്ത് വാങ്ങാനോ ഉള്ളൊരു മനസ്സ് നമ്മുടെ ആൾക്കാർ കുറവാണ്. കാരണം എൻ്റെ അടുത്ത് പല ഞാൻ 83 എക്സിബിഷൻ നടത്തിയിട്ടുണ്ട് കേരളത്തിൽ പുറത്തുമായിട്ട്. അപ്പോൾ എനിക്ക് അറിയാം, ഞാൻ ഓരോരുത്തർ വരണ കാണുമ്പോഴത്തേക്ക് എന്നെ അറിയാം ഇത് എന്തിനാണ് വരണം, വാങ്ങാനാണോ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കൽ കനകക്കുന്നിലൊരു എക്സിബിഷൻ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മിനിമം ഒരു 2000 റുപ്പീസാണ് എൻ്റെ ഒരു പടത്തിന് ഞാൻ ഇട്ടയക്കുന്നത്. അപ്പോൾ അവർ പറയണം അത് അപ്പുറത്ത് ഒരു ഈ പ്രിൻ്റൊക്കെ അടിച്ച് ഈ ലാമിനേറ്റ് ചെയ്ത് ഫ്രെയിം ചെയ്ത് കൊടുക്കുന്ന ഒരു ടീമുണ്ട്. അത് അവിടെ 250 രൂപയും 350 രൂപയൊക്കെയാണ് അവർ പറയണത്. അവരുടെ ആ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നതിനുള്ള അതിനുള്ള കൂലി ആണ് അവരുടെ. കാരണം പടം എന്ന് പറയുന്നത് ഇൻ്റർനെറ്റിൽ കിടക്കുന്ന പടം ഡൗൺലോഡ് ചെയ്ത് അവർ പ്രിൻ്റ് അടിക്കുന്നു, അത്രയേ ഉള്ളൂ. ഈ എക്സിബിഷൻ കാണാൻ വരുമ്പോൾ അവരെ വന്നിട്ട് പറയും ഈ ഫോട്ടോ ഈ റേറ്റ് പറയുമ്പോൾ അത് ബാർഗെയിൻ ചെയ്യുമ്പോൾ മാനസികമായിട്ട് പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ഇത് സെയിലില്ല, അത് ഓൺലി ഫോർ എക്സിബിഷൻ എന്നൊക്കെ പറഞ്ഞു വിടും. ചിലരൊക്കെ ചോദിക്കും, അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ചോദിക്കും. അവർക്ക് ഇതൊരു കലയായിട്ട് കണ്ട് കുറേ ആൾക്കാരുണ്ട്, വാങ്ങിച്ചിട്ടുമുണ്ട്. എൻ്റെ ഫോട്ടോഗ്രാഫ് 100 ഫോട്ടോഗ്രാഫ്സ് വാങ്ങിച്ച് ഡിസ്പ്ലേ ചെയ്ത നമ്മളൊരു സുഹൃത്തൊരു സൈക്കാട്രിസ്റ്റുണ്ട്. പുള്ളി അത് ചെയ്തെന്ന് പറഞ്ഞാൽ പുള്ളി കുട്ടികളുടെ ക്യാമ്പുകൾ നടത്താൻ പോകുമ്പോഴത്തേ പുള്ളി അത് അവിടെ എക്സിബിറ്റ് ചെയ്യും. എഴുത്ത് സംഭവിച്ചു പോയതാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ജേർണലിസം കഴിഞ്ഞിട്ട് 8 വർഷം കഴിഞ്ഞു. എന്നെ എഴുത്തിലേക്ക് കൊണ്ടുവന്നത് കൊറോണയാണ്. കുറച്ചു കാലം വെറുതെ വീട്ടിൽ കിടന്ന സമയത്ത് മാതൃഭൂമി ഓൺലൈനിലേക്ക് വേണ്ടി എൻ്റെ ഒരു സുഹൃത്ത് ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി എൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് അയച്ചു തന്നു. അതൊന്ന് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ എഴുതി വന്നപ്പോഴത്തേക്ക് എൻ്റെ യാത്രകളെ പറ്റി വന്ന് എൻ്റെ 15 വർഷം മുമ്പ് നടത്തിയ 10-15 വർഷം മുമ്പ് നടത്തിയ കാശ്മീർ യാത്രയെപ്പറ്റി ഞാനൊരു കാര്യം കുറേ എഴുതിയായിരുന്നു. അപ്പോൾ എൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ തന്ന പുള്ളി പറഞ്ഞു ഒരു കാര്യം ചെയ്യുക, അത് കാശ്മീർ യാത്ര ഒന്ന് എഴുതി അയക്കാൻ പറഞ്ഞു. അങ്ങനെ എഴുതി ഞാൻ കാശ്മീർ 16 വർഷം മുമ്പ് നടത്തിയ യാത്ര, ആ ഓർമ്മകൾ അതൊന്ന് എഴുതി അയച്ചു. അതിന് ശേഷം 2-3 വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് എനിക്ക് കാശ്മീർ പോകാനുള്ളൊരു അവസരം കിട്ടുന്നത്. 1 വർഷം ഏതാണ്ട് 1-1.5 വർഷം കഴിഞ്ഞ ശേഷമാണ്. അതുവരെ എനിക്ക് പലപ്പോഴും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും പിന്നെ കാശ്മീർ പോകാൻ അവസരം കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് ആക്ച്വലി ഞാൻ എഴുത്തിലേക്ക് വരുന്നത്. പിന്നെ ഈ നാച്ചുറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രകൃതിയുടെ അങ്ങനെയുള്ള സംഭവങ്ങൾ, പിന്നെ പഴയ ഓർമ്മകൾ, യാത്രകളുടെ ഓർമ്മകൾ, അങ്ങനെ പല കാര്യങ്ങളുമാണ് എഴുതി വരുന്നത്. അങ്ങനെ അത് പല സന്ദർഭങ്ങളിലും എഴുതാനുള്ള ഒരു മൂഡ് വരുമ്പോൾ മാത്രമേ എഴുതുള്ളൂ. ഞാനൊരു ജേർണലിസം തന്നെ ഒരു ആക്സിഡൻ്റൽ ഒരു ജേർണലിസ്റ്റാണ്. എൻ്റെ ഒരു സുഹൃത്ത് അധ്യാപകനുമായ അദ്ദേഹത്തിന് ഒരു വർക്ക് കൊടുക്കാൻ വേണ്ടി പോയ സമയത്ത് ജേർണലിസം ഭാരതീയ വിദ്യാഭവനിലെ ജേർണലിസം കോഴ്സിൻ്റെ ആ വർഷത്തെ കോഴ്സിൻ്റെ ആരംഭം നടക്കുകയാണ്, അതിൻ്റെ ഒരു ഇനാഗുറേഷൻ നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ എന്നെ പുള്ളി വിളിച്ചുകൊണ്ട് പോയി ആ ഫംഗ്ഷനിൽ ഇരുത്തിയാണ്. 1 വർഷം കഴിഞ്ഞ് ജേർണലിസം കോഴ്സും കഴിഞ്ഞിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. അങ്ങനെ ഒരു ആക്സിഡൻ്റലി ഒരു ജേർണലിസ്റ്റ് ആയതാണ്. അത് കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞ് ഇങ്ങനെ ഒരു കൊറോണ വന്നു. അപ്പം വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് തോന്നിയതാണ് എഴുതാം എന്ന് തോന്നി എഴുതിയതാണ്. അങ്ങനെ ഒരു സ്ഥിരം എഴുത്തുകാരനല്ല.